Hello, unboxing dude. Welcome back to my channel. Don't take. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് അൺബോക്സിങ് ഡ്യൂഡെ വിളിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം അൺബോക്സിങ് ഡ്യൂഡെ 2 മില്യൺ അടിച്ചിട്ട് കിടലിലെ യൂട്യൂബർ തന്നെയാണ്. അപ്പം മെയിൻ എല്ലാ ദിവസവും തന്നെ വീഡിയോസ് ഇടാൻ നോക്കുന്ന ഒരു യൂട്യൂബർ തന്നെയാണ്. അപ്പം ഏകദേശം 20 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ അയാൾക്കുണ്ട്. അയാൾക്ക് മീൻസ് അൺബോക്സിങ് ഡ്യൂഡ് ഉണ്ട്. അപ്പം എന്തൊക്കെയാണെങ്കിലും പൊളി യൂട്യൂബർ തന്നെയാണെന്ന് പറയാം. 3 വർഷം കണ്ട യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 3 വർഷം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അപ്പം എന്തായാലും 20 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളെ നമ്മളിന്ന് ഫോണിലൂടെ വിളിക്കാൻ പോകണം. അപ്പോൾ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കും. മാക്സിമം കിട്ടാൻ തന്നെ നമ്മൾ നോക്കും. എന്തൊക്കെയാണ് ഇപ്പം നിങ്ങൾക്ക് സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കാമെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ നമ്മളിവിടെ ഒരു മൈക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. മൈക്കിൻ്റെ വില എന്ന് പറയുന്നത് 777 രൂപയാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. അതേപോലെ തന്നെ നമ്മൾ റിംഗ് ലൈറ്റ് കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. റിംഗ് ലൈറ്റ് നമുക്ക് ഫോൺ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന മീൻസ് ഫോൺ തന്നെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് റിംഗ് ലൈറ്റ്. അപ്പോൾ ഫോൺ ഹോൾഡ് ചെയ്ത് നമുക്ക് ലൈറ്റ് അതിൻ്റെ പുറകിൽ തെളിഞ്ഞു വരും. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം നിങ്ങളത് മേടിച്ച് നോക്കണം. യൂട്യൂബറാണെങ്കിൽ ഇത് രണ്ടും മേടിക്കുകയാണെങ്കിൽ കിടലിനായിട്ട് വീഡിയോ എടുക്കുക. അപ്പോൾ ട്രൈപ്പോഡിൻ്റെ അടുത്ത് തന്നെ നമ്മൾ റിംഗ് ലൈറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും സൗണ്ട് ക്ലിയർ ആയിട്ട് തന്നെ കേൾക്കായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മുടെ അൺബോക്സിങ് വീഡിയോനെ നമ്മൾ വിളിക്കാൻ പോകണം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമുക്ക് കിട്ടുമല്ലോ അറിയത്തില്ല. ഞാൻ ആദ്യം ഒന്ന് വിളിച്ചു നോക്കിയായിരുന്നു വീഡിയോ എടുക്കുന്ന മുമ്പേ. ബട്ട് എനിക്കത് കിട്ടിയില്ലായിരുന്നു. മീൻസ് കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു നമ്മൾ അൺബോക്സിങ് വീഡിയോ. നമുക്ക് ഒന്ന് വിളിച്ചു നോക്കാം. കിട്ടുമല്ലോ എനിക്ക് ഒരു പ്രതീക്ഷയില്ല. എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അൺബോക്സിങ് ഡ്യൂഡിനെ നമ്മൾ വിളിക്കാൻ പോവാണ്. അപ്പോൾ ഞാനിവിടെ വിളിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ നമ്പറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ചു നോക്കട്ടെ. ഹലോ ഗൈസ്, അപ്പം ബെല്ലടിക്കുന്നുണ്ട്. അപ്പം റിങ് ആവുന്നുള്ളത് അറ്റൻഡ് ചെയ്യുന്നില്ല. ഗൈസ്, ഇപ്പം കോളുകൾ സ്വീകരിക്കുന്നില്ലെന്നാണ് പറയുന്നത്. നമുക്കൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ് എടുക്കുന്നില്ല. നമുക്ക് ലാസ്റ്റായിട്ട് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഇനി കിട്ടിയില്ല നമ്മൾ എടുക്കുന്നില്ല. കാരണം നമ്മൾ ട്രൈ ചെയ്യുന്നതിനൊരു അളവുണ്ട്. മീൻസ് ഒരു പരിധിയുണ്ട്. അതിൽ കൂടുതൽ ട്രൈ ചെയ്യണേ നമ്മൾ വെറുതെ കുറേ ട്രൈ ചെയ്യണ്ട. ഇനി എടുക്കുകയാണെങ്കിൽ മാത്രം നമ്മൾ വിളിക്കുന്നുള്ളൂ, മീൻസ് സംസാരിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇനി അങ്ങോട്ട് വിളിക്കുന്നില്ല. നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ വിളിച്ചു നോക്കാം. അപ്പോൾ സൗണ്ട് നല്ലോണം കേൾക്കും പറ്റും. മീൻസ് ഈ സൗണ്ട് ഞാൻ പറഞ്ഞ സൗണ്ട് കാരണം മൈക്ക് വെച്ചിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പം കിട്ടുന്നതിന് അപ്പം പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. കാരണം നമുക്ക് എന്തൊക്കെയാണെങ്കിലും കിട്ടുന്നില്ല. അപ്പം ഗൈസ്, നമ്മുടെ അൺബോക്സിങ് ഡ്യൂഡ് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതായിരിക്കും. നമ്മുടെ അൺബോക്സിങ് ഡ്യൂഡ് നമ്മളെ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് അറ്റൻഡ് ചെയ്യാൻ പോവാണ്. ഹലോ, അൺബോക്സിങ് ഡ്യൂഡ് അല്ലേ? അപ്പം ഞങ്ങൾ അങ്ങനെ കട്ട സബ്സ്ക്രൈബറാണ്. അപ്പം 20 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ അടിച്ച് നിൽക്കുകയാണല്ലോ. അപ്പം എങ്ങനെയുണ്ട്, സന്തോഷമൊക്കെ അല്ലേ? അപ്പം ഞങ്ങൾ കട്ട സബ്സ്ക്രൈബേഴ്സാണ്. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഇരുന്ന് കാണാറുണ്ട്. അപ്പം ബിസിയാണോ? അപ്പോൾ ഞാൻ കോള് കട്ടാക്കുക കേട്ടോ. കാരണം ബിസി ആയതുകൊണ്ട് ഞാൻ കട്ടാക്കുക കേട്ടോ. ഓക്കെ. എൻ്റെ മോനെ, നമ്മൾ അൺബോക്സിങ് ഡ്യൂഡ് നമ്മളെ ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഞാൻ 3ാമത്തെ തവണ വിളിച്ചിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി പോകുമായിരുന്നു. കാരണം നമ്മൾ എന്താണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേ പറ്റുള്ളൂ. കാരണം ഓൾറെഡി ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചായിരുന്നു. ഒരു അൺബോക്സിങ് ആയിരുന്നു, നമ്മുടെ റിംഗ് ലൈറ്റ് അൺബോക്സിങ് ആയിരുന്നു. ബട്ട് അത് ചളിയായി പോയി. മീൻസ് വീഡിയോ റെക്കോർഡായില്ലായിരുന്നു. ബട്ട് ഞാനത് അൺബോക്സിങ് ചെയ്തു പോയി. അപ്പോൾ അതിൻ്റെ അത് വെറുതെ കയറ്റി വെച്ചിട്ട് പിന്നെ അൺബോക്സ് ചെയ്യേണ്ടല്ലോ എന്ന് വെച്ചായിരുന്നു ഞാൻ പിന്നെ അൺബോക്സ് ചെയ്യാതിരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ അൺബോക്സിങ് നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വിളിച്ചു. കാരണം ഞാൻ അങ്ങോട്ട് വിളിച്ച് കിട്ടിയില്ല. പിന്നെ ഞാൻ മൂന്നാണ് വിളിച്ചു. ബട്ട് പിന്നെ 4ാമത് ഒന്നുകൂടെ വിളിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കാതെ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കുറേ ശല്യപ്പെടുത്തുന്നുണ്ട്. ബട്ട് ഇങ്ങോട്ട് തിരിച്ച് വിളിച്ചു. നമ്മൾ അൺബോക്സിങ് ഡ്യൂഡ് ഏകദേശം 20 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ആളാണ് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒറ്റ തവണയിലും വിളിച്ചു നോക്കണം. കാരണം എടുക്കത്തുണ്ടാവില്ല, ബട്ട് തിരിച്ച് വിളിക്കുമെന്ന് നോക്കണം. 3 തവണ നിങ്ങളും വിളിച്ചു നോക്കണം. ഒക്കെ ചിലപ്പോൾ അത് എടുത്തുനിന്ന് വരും. ഞാൻ ആദ്യം ഒറ്റ തവണ പറഞ്ഞത് ഞാൻ ഒറ്റ തവണയാണ് വിളിച്ച് നോക്കിയത്. ബട്ട് അത് എടുത്തില്ല. പിന്നെ ഞാൻ വിളിച്ചു നോക്കി, എനിക്ക് കിട്ടിയില്ല. ബട്ട് തിരിച്ച് നമ്മൾ ഇങ്ങോട്ടാണ് വിളിച്ചത്. പറയാനൊന്നുമില്ല, കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗൈസ്.
ഭയങ്കര ഹാപ്പിയാണ്. അപ്പം സത്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം, കാരണം ഇനി എനിക്ക് അങ്ങോട്ടൊന്നും പറയാനില്ല. അൺബോക്സിംഗ് വീഡിയോ ഫാൻസ് ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ മറത്തുക. അപ്പം മാക്സിമം ലൈക്ക് ഈ വീഡിയോയ്ക്ക് തരികയാണെങ്കിൽ ഞാൻ ഇനി ഇതേപോലത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. ഹലോ ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും വിചാരിച്ചിട്ടുണ്ടോ ഞാൻ വീഡിയോ അവസാനിപ്പിച്ച് പോയി? അപ്പം ചിലവരിപ്പോൾ നിർത്തി പോയിട്ടുണ്ടാവും, ചിലവർ ഇപ്പോൾ കേട്ടവർ നിർത്തി പോയിട്ടുണ്ടാവില്ല, കേൾക്കാത്തവർ ചിലപ്പോൾ ഇപ്പോൾ നിർത്തിയിട്ട് വീഡിയോ നിർത്തിയിട്ട് പോയിട്ടുണ്ടാകും, കാരണം അവസാനിച്ചു എന്ന് വിചാരിക്കുന്നവർ. അപ്പം എന്തൊക്കെയാണെങ്കിലും ഞാൻ സത്യത്തിൽ അൺബോക്സിങ്ങിലൂടെ വിളിച്ചിട്ടില്ല. അപ്പം ഞാനൊരു പ്രാങ്ക് ആപ്പായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ സത്യത്തിൽ അങ്ങോട്ടും വിളിച്ചിട്ടില്ല, അൺബോക്സിങ്ങിനോട് തിരിച്ച് ഇങ്ങോട്ടും വിളിച്ചിട്ടില്ല. ഞാൻ വോയിസൊക്കെ എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്ന ഫേക്ക് കോൾ എന്നൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ അത് എഡിറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെ വർക്കാക്കുന്നത് ഞാൻ അടുത്തൊന്ന് കാണിച്ചു തരാം. അങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്തിരി ക്ലിയർ ആയിട്ട് കാണാവുന്നതായിരിക്കും, മീൻസ് ഫോക്കസ് ആയിട്ട് കാണാവുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും പിന്നെ ഞാൻ വേറൊരു വീഡിയോ ഇടാമെന്ന് ഞാൻ കുറേ എൻ്റെ കൂട്ടുകാരോടൊക്കെ ചോദിച്ചായിരുന്നു. മീൻസ് നമുക്ക് ഫോണിൽ തന്നെ കവർ ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യാം എന്ന് ഞാൻ അങ്ങനെ ഇടണോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഫോണിൽ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഫോണിൽ തന്നെ കവർ ഫോട്ടോ, അപ്പം ആ സൈസിൽ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ കമൻറ്റ് ചെയ്യുക. ഓക്കെ, വേണമെങ്കിൽ വേണം എന്ന് കമൻറ്റ് ചെയ്യുക, വേണ്ടെങ്കിൽ വേണ്ടെന്ന് ഒന്നും കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ വേണമെങ്കിലും വേണ്ടെങ്കിലും ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ അടുത്തൊന്ന് കാണിച്ചു തരാം. അപ്പം മാക്സിമം ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിലായിരിക്കും ഞാൻ അത് വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അങ്ങനെ ഞാൻ തരാം. ഹലോ ഗൈസ്, അപ്പം ഞാനിവിടെ കാണിച്ചു തരാം. ബട്ട് നിങ്ങൾക്കിപ്പം റിംഗ് ലൈറ്റിൻ്റെ ഒരു വെട്ടം കാണാമെന്നായിരിക്കും. അപ്പോൾ ഞാൻ റിംഗ് ലൈറ്റ് ഒന്ന് ഓഫാക്കട്ടെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ റിംഗ് ലൈറ്റൊക്കെ ഓഫാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഫോക്കസ് ഇപ്പോൾ ഫോക്കസ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാമെന്നായിരിക്കും ഫേക്ക് കോൾ എന്നൊരു സോറി ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് കാണാമെന്നായിരിക്കും ഫേക്ക് കോൾ എന്നൊരു ആപ്പ്. അപ്പോൾ നമ്മൾ ആ ആപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ കോൾ ചെയ്തത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾക്ക് ഏകദേശം ഈ ഒരു രൂപത്തിലായിരിക്കും കാണുക. ഓക്കെ, നിങ്ങൾ ഈ രൂപത്തിലായിരിക്കും കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കോളർ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ആരെയാണ് വിളിക്കേണ്ടത് അങ്ങനത്തെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഡിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിവിടെ അൺബോക്സിംഗ് ഡ്യൂഡും അതേപോലെ തന്നെ കോളർ നമ്പറും ഞാൻ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് കയറ്റി. അപ്പോൾ നമുക്ക് കോളർ നമ്പർ ഒന്നും എഡിറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അത് നമുക്ക് ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയില്ല. നമ്മൾ കോളർ നമ്പർ എഡിറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഫോട്ടോയും നെയിമും നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്ത് വെക്കണം. അപ്പോൾ അടുത്തെന്ന് പറയുന്നത് കോൾ നൗന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ തിരിച്ച് വിളിക്കും. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. കോൾ നൗ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ അൺബോക്സിങ്ങിലൂടെ ഇങ്ങോട്ട് വിളിച്ചാണ്. അപ്പോൾ എന്താ അറിയാതില്ല, നമ്മൾ തിരിച്ചിങ്ങോട്ട് വിളിച്ചു. അപ്പം നമുക്ക് അടുത്തെന്താണെന്ന് നോക്കാം. അടുത്തെന്ന് പറയുമ്പോൾ ഷെഡ്യൂൾഡ് ടൈമാണ്. നിങ്ങൾക്ക് ഇവിടെ ടൈം സെറ്റാക്കിയിട്ട് കോൾ ചെയ്യുന്നതിൻ്റെ ഇതൊക്കെ സെറ്റാക്കാൻ. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഫോണ് ഷെയ്ക്കായിരിക്കും കാണുക, കാരണം ഞാനിപ്പോൾ കൈ പിടിച്ചാണ് എടുക്കുന്നത്. അപ്പം എന്താണ് ഷെയ്ക്കാവും, അതിലൊരു എന്തായാലും ഒന്നും പറയാനില്ല, കാരണം അങ്ങനെയെങ്കിലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കാണുക. അപ്പം എന്തായാലും ഷെഡ്യൂൾഡ് ടൈം നിങ്ങൾക്ക് ശരിയാക്കാവുന്നതാണ്. അതേപോലെ തന്നെ ക്യാരക്ടർ വെക്കുകയാണ്. നിങ്ങൾക്കിവിടെ കുറേ ക്യാരക്ടറുണ്ട്, പോലീസ്, പിസ്സ, അങ്ങനെ ഗേൾ ഫ്രണ്ട്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ക്യാരക്ടറായിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാവുന്നതാണ്. മീൻസ് ആ ഒരു ക്യാരക്ടറായിട്ടേക്ക് നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. അപ്പം പോലീസ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ പോലീസ് ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ പോലീസ് ക്ലിക്ക് ചെയ്ത് നമ്മൾ കോളറല്ല കോൾ നൗ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് പോലീസാണ് വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം റിംഗ് ടൂൺ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പം റിംഗ് ടൂൺ നമ്മുടെ ഫോൺ ഉള്ള റിംഗ് ടൂൺ തന്നെ ആയിരിക്കും ആദ്യം വന്നിരിക്കുക. അപ്പോൾ നിങ്ങൾ അത് തന്നെ വെക്കാൻ നോക്കുക, അതായിരിക്കും ഇത്തിരിയുടെ നല്ലത്, എല്ലാവരെയും പ്രാങ്ക് ആക്കാൻ. അപ്പോൾ അടുത്തെന്ന് പറയുമ്പോൾ വോയിസ് ആണ്. നിങ്ങൾക്ക് ആഡ് വോയിസ് വെക്കാവുന്നതാണ്. ആഡ് വോയിസ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന വോയിസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ റിമൂവ് വോയിസ് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വോയിസ് റിമൂവ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ റെക്കോർഡ് വോയിസ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ റെക്കോർഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ആപ്പിൽ വരാനുള്ളത്. അപ്പോൾ ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. മാക്സിമം ആൾക്കാരെ പ്രാങ്ക് ചെയ്യാൻ നോക്കുക. അപ്പം നമുക്ക് വീഡിയോൻ്റെ അവസാന ഭാഗത്തോട് പോകാം. ഹലോ ഗൈസ്, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഞാൻ അൺബോക്സിങ്ങിലൂടെ വിളിച്ചിട്ടില്ലായിരുന്നു, ഞാനിപ്പോൾ പ്രാങ്ക് ആക്കിയതാണ്. അപ്പോൾ ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ അവിടെ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. അപ്പം ഞാൻ ഫോണിൽ പറഞ്ഞ എല്ലാ വോയിസും ഇതിൻ്റെ അത് റെക്കോർഡായെന്ന് അറിയില്ല, കാരണം വോയിസ് ഞാൻ ഇത്ര അകലത്തിലായിരുന്നു പിടിച്ചത്. അപ്പം ഇതിൻ്റെ അത് റെക്കോർഡായിട്ടുണ്ടോയെന്ന് എനിക്ക് അറിയുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.